മാധവ ജയ കുഞ്ചായു ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി ജയ രാധമാധവ ജയ കുഞ്ച വിഹാരി ജയ ഗോപീജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജജന രഞ്ജന യശോദനന്ദന വ്രജജന രഞ്ജന യമുന തീര വനചാരി യമുന തീര വനചാരി ജയ കുഞ്ച വിഹാരി ജയ രാധമാധവ ജയ കുഞ്ച വിഹാരി ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശ്രീ പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപ്പതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിധായകൃപപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാഗോവിന്ദ വിഷ്ണു മംഗലാപുരത്തിന്റെ എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 30ാമത്തെ ശ്ലോകം ചൊല്ലിയായിരുന്നു അല്ലെ, എടുത്തായിരുന്നു അല്ലെ. ഹരേ കൃഷ്ണ. ഇന്നപ്പം 31ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ.
യഥാ നഭസിമേ പാർത്ഥിവോനിലേ ഏവം ദ്രഷ്ടരി സൃശ്യത്വാമാരോപിതമബുദ്ധിഭിः. ഹരേ കൃഷ്ണ. യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ അനിലേ, അനിലേ എന്നാണ്. ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതം അബുദ്ധിഭിः. യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ അനിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വം ആരോപിതം അബുദ്ധിഭിः. ആരോപിതം അബുദ്ധിഭിः. ഏവം ദൃഷ്ടരി ദൃശ്യത്വം ആരോപിതം അബുദ്ധിഭിः. ഇവിടെ അങ്ങനെയാണ് തിരിച്ചു വരിക. യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ അനിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വം ആരോപിതം അബുദ്ധിഭിः. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് യഥാരൂപത്തിൽ നഭസി, നഭസിൽ ആകാശത്തില്, മേഘ ഓഘ മേഘക്കൂട്ടങ്ങൾ, രേണുഹ പൊടിപടലങ്ങൾ, വാ അത്രത്തോളം, പാർത്ഥിവ ചേറായ പങ്കിലമായ എന്ന് വെച്ചാൽ ചേർന്ന് വെച്ചാൽ ചെളി എന്നുള്ള അത്രയ്ക്ക് മോശമായ എന്നുള്ളതാണ്. അഴുക്കൊക്കെ പിടിച്ചതെന്ന് നമ്മൾ പറയത്തില്ല. അതാണ് അനിലെ വായുവിൽ. അനിലെ നമുക്കറിയാലോ, വായു. അനിലെ വായുവിൽ ഏവം അപ്രകാരം ദ്രഷ്ടരി ദാർശനികന് ദൃശ്യത്വം ദർശിക്കുന്നതായി ആരോപിതം വ്യഞ്ജിപ്പിച്ചു അബുദ്ധിഭിഹി അല്പജ്ഞാനികളാൽ. അപ്പൊ ഇവിടെ മേഘത്തിനെയും പിന്നെ ഏതാണ് ആകാശത്തിനെയും അതേപോലെ വായുവിനും ആയിട്ടുള്ള ഒരു കമ്പാരിസൺ ആണ് ഇതിൽ വരുന്നത്. മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചുകൊണ്ട് പോകുന്നത് വായുവാണ്, കാറ്റാണ്. നമുക്കറിയാം അല്ലെ, മേഘം നീങ്ങുന്നത് കാറ്റ് കൊണ്ടാണ് അല്ലെ. അതേപോലെ തന്നെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങളെയും അതിനെ എന്താണ്, കാറ്റാണ് അടിച്ച് എല്ലായിടും കൊണ്ടുപോകുന്നത് അല്ലെ. എന്നാൽ ആകാശം മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്നും അല്പജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതേപോലെ ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതന ആത്മാക്കളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ നമുക്ക് കാണാം മേഘങ്ങളിൽ എന്താണ് ഏതാണ് മേഘം ചിലപ്പോ നീലയായിട്ടൊക്കെ കാണും അല്ലെ. അതേപോലെ തന്നെ അന്തരീക്ഷത്തിലെ പൊടിപടലം വായുവില് അല്ലെ വളരെ കൂടുതലാണെന്ന് നമ്മൾ പറയും. വാസ്തവത്തിൽ ആകാശവും ഏതാണ്, ഈ വായുവും എന്താണ് അശുദ്ധമാക്കുന്നില്ല. അല്ലെങ്കിൽ ആകാശം മേഘാമൃതമാകുന്നു എന്ന് പറയുമ്പോൾ മേഘം കൊണ്ട് നമുക്ക് ആകാശത്തെ കാണുന്നില്ല എന്നേ ഉള്ളൂ, അല്ലാതെ ആകാശത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അതേപോലെ വായുവിനും മാറ്റം വരുന്നില്ല. പൊടിപടലം വായുവിനെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ശ്വസിക്കുമ്പോൾ ഇതിൽ കൂടെ പൊടിപടലങ്ങളും കൂടെ ശ്വസിക്കുന്നു എന്നുള്ളതാണ്. വായുവിനെ അതെന്താ ആക്കുന്നില്ല, മലിനമാക്കുന്നില്ല. ആകാശത്തിന്റെ നിറവും മാറ്റുന്നില്ല. പക്ഷെ നമ്മൾ കാണുന്നത് ഏതാണ്, മേഘാവൃതമായ ആകാശം. മേഘം കൊണ്ട് മൂടപ്പെട്ട, വൃതം എന്ന് വെച്ചാൽ മൂടപ്പെട്ട ആകാശം. അതിന് ഒരു നീല മ്യൂട്ട് ചെയ്തു, എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. അതിന് എന്താണ് കാണുന്നത്, പിന്നെ ഏതായിട്ട് കാണുന്നു, നീല ആകാശമായിട്ട് കാണും മേഘം അല്ലേ. വാസ്തവത്തിൽ ആകാശം ഈ മേഘങ്ങളാൽ മറയ്ക്കപ്പെടുന്നതേ ഉള്ളൂ, അതിനെ മൂടപ്പെടുന്നില്ല എന്നുള്ളത്. ആകാശത്തിന് ഒരു മാറ്റവും വരുന്നില്ല അതിന്റെ നിറത്തിനും. വാസ്തവത്തിൽ അതിന് നീല നിറമല്ല, നമ്മൾ നീല നിറത്തിൽ കാണുന്നെങ്കിലും അതിന് നീല നിറമല്ല. ചിലതില് അതിന്റെ നിറം വയലറ്റാന്നൊക്കെ പറയുന്നുണ്ട്. സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളാണത്. പിന്നെ വായു ശുദ്ധമാണ്, അത് പടലങ്ങളെ അടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വായു എന്താകുന്നില്ല, അശുദ്ധമാകുന്നില്ല. പക്ഷെ അല്പജ്ഞാനികൾ പറയുന്നു ഏതാണ്, മേഘങ്ങൾ, ആകാശം മേഘാവൃതമാകുന്നു, വായു പൊടിപടലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന്. അതേപോലെ ഇതൊരു ഉപമ കൊടുത്തിരിക്കുന്നതാണ്. അതേപോലെയാണ് അല്പജ്ഞാനികൾ എന്ത് പറയുന്നത്, ശരീര തത്വങ്ങൾ എന്ന് വെച്ചാൽ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും നമുക്കറിയാം അല്ലെ. അവയെ ചേതന ആത്മാക്കളിൽ, ചേതനാത്മാവെന്ന് പറയുന്നത് ഏതാണ്, ആത്മാവും പരമാത്മാവും അല്ലെ.
നമ്മള് ശരീരത്തിനുള്ളിലുള്ള ആത്മാവും ഇതാണ് നമുക്ക് ചേതന തരുന്നത് അല്ലേ. നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നതൊക്കെ ഈ ആത്മാവുള്ളത് കൊണ്ടാണ് അല്ലെ. കൂട്ടത്തിൽ ആരുണ്ട് ഇവിടെ? എല്ലാത്തിനും നിയന്ത്രിക്കാനും ഒക്കെ ആയിട്ട് പരമാത്മാവും ഉണ്ട്, അത് സാക്ഷിയായിട്ട്. അപ്പൊ ചേതന തരുന്ന ആത്മാക്കളിൽ എന്ത് ചെയ്യുന്നു? ശരീര തത്വങ്ങളെ, സൂക്ഷ്മ ശരീരത്തെയും സ്ഥൂല ശരീരത്തെയും നമ്മൾ എന്താണ് അതിൽ നിവേശിപ്പിച്ചിരിക്കുന്നു, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു, അതാണ് ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അല്പജ്ഞാനികൾ ഇതാണ് പറയുന്നത്. വാസ്തവത്തിൽ ആത്മാവിനെയും പരമാത്മാവിനെയും ശരീര തത്വങ്ങൾ, സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും എന്ത് ചെയ്യുന്നില്ല, അതിന് സ്വാധീനം ചെലുത്തുന്നില്ല അല്ലെ. അത് അനശ്വരമായിട്ടുള്ളതാണ്. അതേസമയം സ്ഥൂല ശരീരങ്ങൾ എന്ത് ചെയ്യുന്നു? ക്ഷയിക്കുകയും മരിക്കുകയും ചെയ്യുന്നു, നശിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെയാണ് ഭാവാർത്ഥത്തിൽ ഇവിടെ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. ശ്രീല പ്രഭുപാദർ വിജയ്. ആത്മസമ്പൂർണനായ ഭഗവാന് എന്താണ് നമ്മുടെ ഭൗതിക നേത്രങ്ങളാലോ ഇന്ദ്രിയങ്ങളാലോ ദർശിക്കാൻ സാധ്യമല്ലെന്ന് ഇവിടെ വീണ്ടും ഊന്നി പ്രസ്താവിക്കുന്നു. അപ്പൊ ഭൗതിക ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞു, വിരാട് പുരുഷനെ വിരാടല്ല, വിശ്വരൂപത്തെ അല്ലെ, വിശ്വരൂപത്തെ കാണാനായിട്ട് അർജുനന് എന്താണ് പ്രത്യേകിച്ച് ഇന്ദ്രിയങ്ങൾ, കണ്ണുകൾ, ദൃഷ്ടികൾ വേണ്ടി വന്നു അല്ലെ. അതെ, ദിവ്യ ചക്ഷുസ്, അതുകൊണ്ടാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ നമ്മുടെ പിന്നെ ശുദ്ധ ഭക്തന്മാർക്കെല്ലാം ഭഗവാനെ കാണാൻ പറ്റും അല്ലെ. അപ്പൊ നമ്മളെ പോലുള്ള ഭൗതിക ബദ്ധാത്മാക്കൾക്ക് ഭൗതിക നേത്രങ്ങളില് അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളാലോ ദർശിക്കാൻ സാധ്യമല്ല. നമ്മൾ ഇന്ദ്രിയം എന്ന് പറയുമ്പോൾ ഇവിടെ മെയിനായിട്ട് ഏത് തന്നെ നേത്രങ്ങളാ വരുന്നത് അല്ലേ. അപ്പൊ അത് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയുന്നു. കാരണം എന്താണ്? ഭഗവാൻ ആത്മസമ്പൂർണനാണ്. അപ്പൊ ഭഗവാൻ എല്ലാം തികഞ്ഞ അതീന്ദ്രിയ തലത്തിലുള്ള ആളാണ്. അപ്പൊ ഇന്ദ്രിയ തലത്തിൽ നിൽക്കുന്ന നമുക്ക് തന്നെ കാണാനായിട്ട് സാധിക്കത്തില്ല. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയ സ്ഫുലിംഗത്തെ പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിവില്ല. നമ്മുടെ ആത്മാവ് എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ചിലർ പറയും ഹൃദയത്തിലെന്ന്, ചിലർ പറയും മനസ്സിലെന്ന്, ചിലർ പറയും ബ്രെയിനിലെന്ന്, ചിലർ പറയും രക്തത്തിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന എന്തോ ഒരു ചെറിയ കണികയാണ് എന്നൊക്കെ പലരും ഇങ്ങനെ അഭിപ്രായപ്പെടും. ശാസ്ത്രഗ്രന്ഥങ്ങളിൽ അത് ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്നാണ് നമ്മൾ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലൊക്കെ പഠിക്കുന്നത് അല്ലേ. പക്ഷെ അതിനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ആകയാൽ ജീവാത്മാക്കളുടെ സാന്നിധ്യം അവന്റെ സ്ഥൂല ശരീര സാന്നിധ്യത്താൽ നാം അംഗീകരിക്കണം. എന്നാൽ എന്താണ്? ഈ ആത്മാവ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സ്ഥൂല ശരീരമൊക്കെ പ്രവർത്തിക്കുന്നത് അല്ലെ. അപ്പൊ എപ്പോഴാണ് സ്ഥൂല ശരീരം പ്രവർത്തിക്കുന്നത്, അപ്പൊ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ശരീരത്തിലുണ്ട്, ആത്മാവുണ്ട്. ആ ആത്മാവ് ശരീരം ക്ഷയിക്കുമ്പോ എന്ത് ചെയ്യുന്നു? നശിക്കുമ്പോ ആത്മാവ് പുറത്തു പോകും. അപ്പൊ നമ്മൾ എന്താ പറയുന്ന? ശരീരത്തിന് എന്താണ്? ആ ശരീരത്തിൽ നിന്ന് സത്തുപോയി അല്ലെ. അതാണ് നമ്മുടെ മരണം അല്ലെങ്കിൽ ചത്തുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും സത്താണ് ജീവാത്മാവ് അല്ലെ. അപ്പൊ ആ ജീവാത്മാവിന്റെ സാന്നിധ്യം സ്ഥൂല ശരീരത്തിന്റെ പ്രവർത്തനത്താൽ സാന്നിധ്യത്താൽ നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ നിലവിലുള്ള ഭൗതിക നേത്രത്താൽ അഥവാ ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ ദർശിക്കാൻ ഇച്ഛിക്കുന്ന ഏതൊരാളും വിരാട് സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യ സ്വരൂപ സവിശേഷതയെ ധ്യാനിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ കാണാൻ ഇച്ഛിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അതിബൃഹത്തായ ബാഹ്യ സ്വരൂപത്തെ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന വിരാട് സ്വരൂപത്തെ എന്ത് ചെയ്യണം? ധ്യാനിക്കണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ. അല്ലാതെ നമുക്ക് ഭൗതിക ഇന്ദ്രിയത്താലൊന്നും കാണാൻ സാധിക്കുന്നതല്ല. ഭഗവാന്റെ ഈ വിശ്വരൂപമാണെങ്കിലും നിറഞ്ഞു നിൽക്കുന്ന ഭൗതികയിൽ നിറഞ്ഞു നിൽക്കുന്ന വിരാട് സ്വരൂപം, ആ സ്വരൂപത്തിന് നമുക്ക് ഏതാണ് പ്രത്യേകിച്ച് ഉള്ള കാരുണ്യം കൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് നമ്മൾ ഭഗവാനെ ധ്യാനിക്കണം. ദൃഷ്ടാന്തമായി ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ, ഇവിടെ ഉപമ കൊടുത്തിരിക്കുകയാണ്. രണ്ട് വാഹനങ്ങളുടെ കാര്യമാണ്. ഇപ്പൊ ഒരു വാഹനം ഒരു സാധാരണ വ്യക്തിയുടെ, ഒരു വാഹനം രാഷ്ട്രപതിയുടെ, ഒരു രാജ്യത്തിന്റെ തലവന്റെ. അപ്പൊ എന്താണ്? നമ്മൾ ഒരു കാറിൽ യാത്ര ചെയ്യുന്ന ആളിനെ കാറ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും അതിനുള്ളിൽ ആരുണ്ട്?
ഒരു യാത്രക്കാരനുണ്ട്. അല്ലാതെ കാറ് ഇപ്പോഴൊക്കെ സഞ്ചരിക്കും അല്ലേ, പണ്ടൊന്നും ഡ്രൈവർ ഇല്ലാതെ സഞ്ചരിക്കത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താണ് നമുക്ക് മനസ്സിലാകും എന്താണ് ആ കാറില് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അങ്ങനെ അത് അനായാസേന നമുക്ക് ദർശിക്കാനാകും, മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. ഒരു ബുദ്ധിമുട്ടും ഇല്ല. കാർ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു വ്യക്തി കാണും എന്നാണ്. അങ്ങനെ വാഹനത്തോടൊപ്പം വ്യക്തിയെയും അനായാസേന തിരിച്ചറിയാം. പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ രാഷ്ട്രപതിയും അതിലുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം അല്ലെ. അപ്പൊ രാഷ്ട്രപതിയുടെ വാഹനം നമുക്ക് ഇപ്പൊ നമ്മൾ തന്നെ ദിവസവും റോഡിൽ ഇറങ്ങിയ കുറെ വാഹനങ്ങൾ ഓരോ മന്ത്രിമാരെ അകമ്പടി സേവിച്ച് മുമ്പും പിമ്പും പോകും അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലാകും ആരോ പ്രധാന വ്യക്തി വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അതേപോലെ ആവശ്യം വേണ്ടുന്ന യോഗ്യതകൾ ഇല്ലാതെ ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അന്തർവർത്തിയും ബാഹ്യവർത്തിയും എന്ന് വരികയിലും ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ പ്രാഥമികമായി ദൃശ്യമാക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്, നമ്മൾ ഇന്നലെ പറഞ്ഞു ഏതാണ് ഭഗവാന്റെ ഈ വിരാട് രൂപം, വിശ്വരൂപം എന്താണ്, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രപഞ്ചം ആണെന്നല്ലേ. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൗതിക പ്രപഞ്ചത്തെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും. വിഭൂതികൾ നമ്മൾ പഠിക്കും അല്ലെ. അപ്പൊ ഓരോ വിഭൂതി കാണുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നു ഇതില് ഭഗവാനുണ്ട്, ഭഗവാന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട്, ഭഗവാൻ എല്ലായിടത്തും ആൾ പ്രസന്റ് അല്ലെ, ഒമിനി പ്രസന്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഈ നമ്മുടെ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ വസ്തുവിലും ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ആകാശത്തിലെ മേഘങ്ങളെയും ആകാശത്തിന്റെ നീലിമയെയും ഗുണഗ്രഹണം ചെയ്യാം. നേരത്തെ പറഞ്ഞത് ആകാശം എന്താണ്, ശുദ്ധമാണ്. പക്ഷെ ഏതാണ് അത് മേഘാവൃതമാകുമ്പോൾ അതിനൊരു നീല നിറം കാണും. അപ്പൊ മേഘാവൃതമായാലും അവിടെ ആകാശമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാം അല്ലെ. ആകാശത്തിന്റെ നീലിമയും ആകാശം സ്വയവും വിഭിന്നങ്ങളാണെങ്കിലും ആകാശത്തെ സങ്കല്പിച്ചിരിക്കുന്നു, നീലയായി സങ്കല്പിച്ചിരിക്കുന്നു. അതേപോലെ ഏതാണ് വിരാട് രൂപവും അല്ലെങ്കിൽ വിശ്വരൂപവും എന്താണ്, സാങ്കല്പികമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആകാശത്തിന്റെ നിറം നീലിമയായിട്ട് നമുക്ക് തോന്നുന്നു, പക്ഷെ അത് സങ്കല്പമാണ്, യഥാർത്ഥ നിറമല്ല നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ മേഘങ്ങൾ മൂടുമ്പോഴാണ് നമുക്ക് നീല നിറം, കാർമേഘമോ അല്ലെങ്കിൽ വേറൊരു നീല നിറമോ നിറവോ ഒക്കെ ആയിട്ട് നമുക്ക് പലപ്പോഴും കാണും അല്ലെ. അപ്പൊ അതേപോലെയാണ് എന്താണ് വിരാട് രൂപവും. എന്താണ് ഭൗതിക പ്രകൃതിയിലെ ഓരോ വസ്തുവിനെ കാണുമ്പോഴും നമ്മൾ അതിൽ എന്ത് ധരിക്കണം, വിരാട് രൂപമുണ്ടെന്ന് നമ്മൾ ധരിക്കണം. അല്ലെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് നമ്മൾ ഈ കാണുന്നതെന്ന് ഒരു സാധാരണക്കാരൻ എന്ത് ചെയ്യുന്നു, ധരിക്കാം. അതെന്താണ്, ഒരു സങ്കല്പം മാത്രമാണ്. ഈ വിരാട് രൂപം ഒരു സങ്കല്പം മാത്രമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഏതുപോലെയാണ് നീലിമ പോലെയും പൊടിപടലം നിറഞ്ഞ കാറ്റ് വായു പോലെയും പിന്നെ അതേപോലെ രാഷ്ട്രപതി സഞ്ചരിക്കുന്ന വാഹനത്തിൽ രാഷ്ട്രപതി ഉണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് പോലെയും ഒരു കാറ് ഓടുമ്പോൾ കാറിൽ ഒരു യാത്രക്കാരനുണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് പോലെയുമാണ് വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം. അത് സാങ്കല്പികം മാത്രമാണ്, യഥാർത്ഥത്തിലുള്ളതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം ടെമ്പററി ആണ് അല്ലെ, താൽക്കാലികവും ഉള്ളതാണ്. ഹരേ കൃഷ്ണ. 32ാമത്തത് നിങ്ങൾ രണ്ടാമത്തെ ഇതെടുക്കണം. ആദ്യത്തേൽ തെളിഞ്ഞിട്ടില്ല, ഞാൻ താഴെ വേറെ ഇട്ടിട്ടുണ്ട്. അതപര യദ്വ്യക്തം അവ്യൂഢഗുണ ബ്രംഹിതം അദൃഷ്ടാശ്രുത വസ്തുത്വാത് സജീവോ യത് പുനർഭവഃ. ഇതിങ്ങനെ പിരിച്ചു വായിക്കാം. അതപരം യത് അവ്യക്തം യദവ്യക്തം യത് അവ്യക്തം ഔഢ ഗുണ ബ്രംഹിതം അദൃഷ്ട അശ്രുത വസ്തുത്വാത് സജീവോ യത് പുനർഭവഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വായിച്ചോളൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അദപരം യദവ്യക്തം അവ്യൂഢഗുണവ്യൂഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാത് സജീവോ യത് പുനർഭവഃ. ഹരേ കൃഷ്ണ. ബ്രംഹിതം എന്നാണ്. ബ്രംഹിതം ബ്ര ആണത്, ബ്രു ആണ്. അദൃഷ്ട അശ്രുത പിന്നെ ഏതാണ്, വസ്തുത്വം
അല്ലെ? യത് പുനഃ ഇതിന്റെ പദാനുപദാർത്ഥം എല്ലാവരും കേട്ട് ചെയ്തോളാം മാതാജി. അധഹ ഈ പരം ഉപരിയായി യത് ഏത് അവ്യക്തം അവ്യക്തമായ അവ്യൂഢ നിശ്ചിത രൂപമില്ലാത്ത ചില വാക്കുകൾ നമുക്ക് നന്നായിട്ട് അറിയാം അല്ലെ? അവ്യക്തം എന്ന് പറഞ്ഞാൽ അതിന്റെ അറിയാം. അവ്യൂഢ അതേസമയം നിശ്ചിത രൂപമില്ലാത്ത എന്നാണ്. ഗുണഭ്രംശിതം ഗുണങ്ങളാൽ സ്പർശിക്കുക അല്ലെങ്കിൽ ഗുണങ്ങളാൽ പ്രഭാവിതമാകുക പ്രകാശിക്കുക എന്നാണ്. ഗുണങ്ങളാൽ പ്രകാശിക്കുക. അദൃഷ്ട അറിയാവുന്നതാണ്. അദൃശ്യമായ. അശ്രുത അതും അറിയാം, കേൾക്കാൻ സാധ്യമല്ലാത്ത. വസ്തുത്വ അതുപോലുള്ള. സഹ ആ ജീവ ജീവാത്മാക്കൾ ഏത് ഏതോ അത്. പുനഃഭാവ ആവർത്തിച്ച് ജന്മമെടുക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ വാക്കുകൾ തന്നെയാണ് ശ്രീല പ്രഭുപാദ വിവർത്തനത്തിൽ കൊടുത്തിരിക്കുന്നത്. ശ്രീല പ്രഭുപാദർക്ക് ജയ വിവർത്തനം ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. ഈ സ്ഥൂല തത്വസ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും പിന്നെ ഏതാണ് അശ്രുതീയം അവ്യൂഢവും ഗുണഭ്രംശിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാകുകയില്ലല്ലോ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരികൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? യഥാർത്ഥത്തില് എന്താണ് സ്ഥൂല നമ്മൾ കാണുന്നു, സ്ഥൂല ശരീരം നമുക്ക് കാണാൻ പറ്റുന്നു അല്ലെ? നമ്മുടെ സ്ഥൂല ശരീരം പഞ്ചേന്ദ്രിയങ്ങളൊക്കെ അല്ലെ, പഞ്ചഭൂതങ്ങൾ കൊണ്ടും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുമൊക്കെ അല്ലെ, കർമ്മേന്ദ്രിയങ്ങൾ അല്ലൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന ശരീരം നമുക്ക് കാണാം, സ്ഥൂല ശരീരം. അതേസമയം സൂക്ഷ്മ ശരീരം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സൂക്ഷ്മ ശരീരം ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, പിന്നെ ഏതാണ്? അഹങ്കാരം അല്ലെ? അഹങ്കാരം. ഈ മൂന്നിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല അല്ലെ? അതാണ് സൂക്ഷ്മ ശരീരം. അപ്പൊ ഈ സ്ഥൂല ശരീരത്തിന്റെ ഉള്ളിൽ ഏതുണ്ട്? സൂക്ഷ്മ ശരീരമുണ്ട്. ആ സൂക്ഷ്മ ശരീരം അവ്യക്തമാണ്, അദൃശ്യമാണ്, എന്താണ്? അശ്രുതിയാണ്, കേൾക്കാൻ പറ്റാത്തതാണ്, അവ്യൂഢമാണ്. എന്താണ് അവ്യൂഢം? നിശ്ചിത രൂപമില്ലാത്തത്. മനസ്സിന് ഏത് രൂപം നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലെ? ബുദ്ധിക്ക് ഏത് രൂപം ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. അഹങ്കാരം നമുക്കൊത്തും പല രൂപത്തിൽ അത് പ്രത്യക്ഷപ്പെടും. മിഥ്യാഹങ്കാരം അല്ലെ? അപ്പൊ അഹങ്കാരം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വത്തെ കുറിച്ചാണ്, നമ്മളെ തിരിച്ചറിയാനുള്ള നമ്മളെ ഐഡന്റിറ്റിയാണ്. നമ്മൾ എന്താണ് ഏതാണ് എന്നൊക്കെ ഉള്ളതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അത് നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട് അല്ലെ? അത് മിഥ്യാ അഹങ്കാരം ആകുമ്പോഴാണ് ദോഷം ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് അഹങ്കാരം ഉണ്ടാകും നമ്മൾ ആരാന്നുള്ളത്. പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്യല്ലേ? കളങ്കപ്പെടുത്തി നമ്മൾ എന്താണ് വെറുവ് കാണിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് മിഥ്യാഹങ്കാരമായിട്ട് മാറും. അല്ലെങ്കിൽ അഹങ്കാരത്തിന് എന്താണ് ഒരു പ്രശ്നവുമില്ല. അത് നമ്മള് ഈഗോ എന്ന് പറയും, നമ്മളെ തിരിച്ചറിയുന്നതാണ്. ഞാനൊരു ടീച്ചറാണ്, ഞാൻ അല്ലെങ്കിൽ ഒരു ഓഫീസിലെ ഉദ്യോഗസ്ഥയാണ്, ഇന്ന ഉദ്യോഗസ്ഥയാണ് എന്നൊക്കെ അറിയുന്നതാണ്. മറ്റത് മിഥ്യാഹങ്കാരം, അതാണ് നമുക്ക് വേണ്ടാത്തത്. അപ്പൊ ഇവിടെ ഗുണഭ്രംശിതം എന്താണ്? ഗുണങ്ങളാൽ പ്രകാശിതമാകുന്ന. അപ്പൊ അങ്ങനെ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം നമുക്ക് കാണാൻ പറ്റുന്നില്ല, അതിനെക്കുറിച്ച് കേൾക്കാൻ പറ്റുന്നില്ല. ഗുണങ്ങളാൽ അത് പ്രകാശിക്കും, പക്ഷെ അതിന്റെ രൂപം എന്താന്ന് പറയാൻ പറ്റത്തില്ല. അവ്യക്തമാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം. അപ്പൊ ജീവാത്മാവിന് അതാണ് സൂക്ഷ്മ ശരീര തത്വമുണ്ട്. ജീവാത്മാവിന്റെ എന്താണ്? ഈ സൂക്ഷ്മ ശരീരത്തിന് അതീതമായി അതിനൊരു സ്വരൂപമുണ്ട്. ആ സ്വരൂപമാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ആത്മാവ് എന്ന് വിളിക്കുന്നത്. അപ്പൊ മനസ്സിലായല്ലോ? സ്ഥൂല ശരീരം, അതിനുള്ളിൽ സൂക്ഷ്മ ശരീരം, അതിനുള്ളിൽ ഏതുമുണ്ട്? ആത്മാവുണ്ട് അല്ലെ? സ്വരൂപമാണ് ആത്മാവ്. ആത്മാവിനൊരു രൂപമുണ്ട്, സ്വരൂപം എന്നാണ് പറയുന്നത്. നമ്മൾ ഏതാണ്? ആ സ്വരൂപമായിട്ടാണ് നമ്മൾ യമലോകത്ത് പോയാലും വൈകുണ്ഠത്തിൽ പോയാലും ഒക്കെ പോകുന്നത്. ഈ സ്വരൂപമായിട്ടാണ് പോകുന്നത്. ഹരേ കൃഷ്ണ. അതാണ് ആത്മാവ്. പക്ഷെ സ്ഥൂല ശരീരത്തിന്റെ രൂപമൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു രൂപമുണ്ട്. അത് ഏതിനാണ്? ആത്മാവിന്. അതാണ് പല പല ജന്മങ്ങൾ എടുക്കുന്നത്.
അപ്പൊ ഈ ജന്മങ്ങൾ എടുക്കുന്ന ആത്മാവ് ഇല്ലെങ്കിൽ നമുക്ക് എന്ത് കാണത്തില്ല? ഈ ആവർത്തന ജന്മ മരണങ്ങൾ ഉണ്ടാകില്ലല്ലോ എന്നാണ് ശ്രീല പ്രഭുപാദർ ചോദിക്കുന്നത്. അപ്പൊ എന്തുണ്ട്? സ്വരൂപമുള്ള ഒരാത്മാവ് ഏതിന്റെ ഉള്ളിലുണ്ട്? സൂക്ഷ്മ ശരീരത്തിനേക്കാൾ അതീതമായിട്ടുണ്ട്. സ്ഥൂല ശരീരത്തിന് ഉള്ളിൽ സൂക്ഷ്മ ശരീരവും ഉണ്ട്. മനസ്സിലാകുന്നുണ്ടോ? 3 കാര്യങ്ങളാ പറഞ്ഞ: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, പിന്നെ ഏതാണ്? സ്വരൂപമുള്ള ആത്മാവ്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ. അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ സ്വരൂപം ഉണ്ടെന്ന തത്വവും നിലവിലുണ്ട്. അപ്പൊ ഇവിടെ അതിബൃഹത്തായിട്ടുള്ള വിശ്വപ്രപഞ്ചം എന്തായിട്ട് കണക്കാക്കുന്നു? ഭഗവാന്റെ സ്ഥൂല സ്വരൂപമായിട്ട് കണക്കാക്കുന്നു. അപ്പൊ അതിന്റെ ഉള്ളില് ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. അവിടെ ഇതിൽ പറയുന്ന അതിനെ നമുക്ക് വിരാട് സ്വരൂപം എന്ന് വിളിക്കാം എന്നാണ് പറയുന്നത്. അതിനുള്ളിലും ഒരു ഏതാണ്? ആത്മാവുണ്ട്. അതിനെ എന്ത് പേരിൽ വിളിക്കുന്നു? ബ്രഹ്മാവ് എന്ന് വിളിക്കുന്നു. നമ്മുടെ സൂപ്പർ സോൾ എന്ന് പറയുന്ന ഗർഭോദകശായി വിഷ്ണു ആണ്. ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഈ ഭൂലോകങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അല്ലെ? അതാണ് ഉറവിടമായിട്ട് പറയുന്നത്, ഗർഭോദകശായി വിഷ്ണു. അവിടെ നിന്നാണ് ക്ഷീരോദകശായി വിഷ്ണു വരുന്നത്. അപ്പൊ രണ്ടും അതുകൊണ്ട് ഏതാണ്? ഉറവിടം എന്ന് പറയാം. ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ഉറവിടം ഗർഭോദകശായി വിഷ്ണു ആണ്. അപ്പൊ അത് കാരണം ഗർഭോദകശായി വിഷ്ണുവും ക്ഷീരോദകശായി വിഷ്ണുവും ഉറവിടമായിട്ട് നമുക്ക് പറയാം. അപ്പൊ സ്ഥൂല ശരീരം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാന്റെ സ്ഥൂല ശരീരം എന്ന് പറയാം നമുക്ക് ഈ പ്രപഞ്ചത്തെ. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നു ഈ വിരാട് സ്വരൂപത്തെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ സ്വരൂപമുണ്ടെന്നും പറയുന്നു. അപ്പൊ അതിസൂക്ഷ്മ സ്വരൂപം വിരാട് സ്വരൂപമായിട്ട് ഇവിടെ പറയുന്നു. അതിനെ ദർശിക്കാതെ പ്രത്യക്ഷമാകാതെ തന്നെ സാക്ഷാത്കരിക്കാം. ദർശിക്കാതെ പ്രത്യക്ഷമാക്കാതെ തന്നെ സാക്ഷാത്കരിക്കാം ഏതാ? വിരാട് സ്വരൂപത്തെ. എന്നാൽ പരമാർത്ഥത്തിൽ സൂക്ഷ്മവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ജീവാത്മാക്കളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ അതെങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്ന് വരുമ്പോഴാണ്. ജീവാത്മാക്കൾ ഏതാണ്? ഈ ഭൗതിക പ്രകൃതിയെയും ഒക്കെ നമ്മൾ ഏതാണ്? സ്വരൂപമായിട്ട് ഭഗവാന്റെ സാന്നിധ്യമായിട്ട് കണക്കാക്കാൻ നോക്കുമ്പോഴാണ് അതിന് പ്രാധാന്യം വരുന്നത്. അല്ലെങ്കിൽ ഈ സ്വരൂപം ഏതാണ്? വിരാട് സ്വരൂപത്തിന് പ്രാധാന്യമില്ല. പിന്നെ ഏതിനെ പ്രാധാന്യമുള്ളൂ? നമ്മുടെ ആത്മാവിനും പിന്നെ ഏതാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനും ഭഗവാന് മാത്രമേ പ്രാധാന്യമുള്ളൂ. ശുദ്ധഭക്തർ അത് മാത്രമേ ശ്രദ്ധിക്കൂ. ആത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, അവർക്ക് ക്രമേണ ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും. അപ്പൊ ഈ സ്വരൂപ തത്വങ്ങളൊക്കെ, സൂക്ഷ്മവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ഏതാണ്? നമ്മൾ ജീവാത്മാക്കള് എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ടും വേണമെന്നില്ല. ഏത് മാത്രം മതി? ആത്മാവും പരമാത്മാവും മാത്രം മതി. സ്ഥൂല ഭൗതിക ശരീരത്തിനും അല്ലെങ്കിൽ സൂക്ഷ്മ മാനസിക അസ്തിത്വത്തിനും സ്വരൂപത്തിനും ഉപരി, അസ്തിത്വ സ്വരൂപത്തിനും ഉപരിയായ ജീവാത്മാക്കൾക്ക് അതിൻ്റെതായ അത് പറഞ്ഞല്ലോ. സ്ഥൂല ശരീരം, പിന്നെ സൂക്ഷ്മ ശരീരം, അതിനതീതമായിട്ട് ഏതുണ്ട്? ആത്മാവുണ്ട്. ആ ആത്മാവിന് ഒരു സ്വരൂപമുണ്ടെന്ന് വിവർത്തനത്തിൽ പറഞ്ഞു കഴിഞ്ഞു. സ്ഥൂല ശരീരം ശരീരവും മാനസിക വൃത്തിയും പ്രവർത്തനരഹിതമാകുമ്പോൾ, അതായത് ഈ നമ്മുടെ ബാഹ്യ ശരീരവും പിന്നെ ഏതാണ് നമ്മുടെ ഉള്ളിൽ വരുന്ന ഇരിക്കുന്ന സൂക്ഷ്മ ശരീരവും, മനസ്സ്, പിന്നെ ബുദ്ധി, പിന്നെ അഹങ്കാരം, ഇവയൊക്കെ പ്രവർത്തനരഹിതമാകുമ്പോൾ തൽക്ഷണം ജീവാത്മാവ് പ്രത്യക്ഷ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു. നമ്മൾ ഈ കാണുന്ന നമ്മുടെ ശരീരം ഉപേക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ എന്തായിട്ട് മാറുന്നു? ഡെഡ് ബോഡി ആയിട്ട് മാറുന്നു. പരമാർത്ഥത്തിൽ അദൃശ്യനും അശ്രുതനുമാകയാൽ ജീവാത്മാവ് വിട്ടുപോയി എന്ന് നാം അഭിപ്രായപ്പെടും. കാരണം എന്താ? ഇതിനൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലെ? അതുകൊണ്ട് എന്താണ് വിട്ടുപോയി എന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാം? പ്രത്യക്ഷ ശരീരം
പ്രവർത്തനരഹിതമാകുമ്പോൾ നമുക്ക് മനസ്സിലാകാം ജീവാത്മാവ് ശരീരം വിട്ടുപോയി. ഗാഠനിദ്രയിലായ ഒരാളുടെ സ്ഥൂല ശരീരം അപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അയാളുടെ ശ്വാസോച്ഛ്വാസത്തിലൂടെ ആത്മാവ് ശരീരത്തിലുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. ഇപ്പൊ ഒരാൾ ബോധം കെട്ട് കിടക്കുമ്പോൾ അയാൾക്ക് ജീവനുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എങ്ങനെയാണ്? അദ്ദേഹം ശ്വസിക്കുന്നുണ്ടോ? മൂക്കിന്റെ അടുത്ത് നമ്മൾ കൈവച്ച് നോക്കും അല്ലെ? അപ്പൊ ശ്വാസോച്ഛ്വാസം ഉണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ശ്വസിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ജീവനുണ്ട് എന്നുള്ളതാണ്. ആകയാൽ ജീവാത്മാക്കൾ ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ചേതനാത്മാവിന് അസ്തിത്വമില്ല എന്ന അർത്ഥമില്ല. അപ്പൊ എന്താണ്? ജീവൻ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം എന്ത് ചെയ്യുന്നു? ശരീരം പ്രവർത്തിക്കുന്നു. ജീവൻ പോയി കഴിഞ്ഞാല് ചേതന ആത്മാവ്, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവിന് അസ്തിത്വമില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്? അത് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും അല്ലെ? ദേഹാന്തര പ്രാപ്തിയെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ശരീരം കൊള്ളാതാകുമ്പോൾ വേറൊരു ശരീരത്തിലേക്ക് അത് പ്രവേശിക്കും. അപ്പൊ അതിനെന്തുണ്ട്? അത് അനശ്വരമാണ്, ശാശ്വതമാണ് അല്ലെ? അതിന് എന്നും പ്രവർത്തിക്കാനായിട്ട് പറ്റും. അത് അവിടെ തന്നെ ഉണ്ട് എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവ് നശിക്കുന്നില്ല. അന്യഥ ജനനങ്ങളുടെ പുനരാവർത്തി സംഭവമാകുന്നത് എപ്രകാരമാണ്? അപ്പൊ ആത്മാവ് സ്ഥിരമാണ്, ശാശ്വതമാണ്, ജനന മരണങ്ങളില്ല. അതുകൊണ്ട് അതെന്ത് ചെയ്യുന്നു? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? ആ ശരീരത്തിലൂടെ അത് വീണ്ടും പ്രവർത്തിക്കുന്നു. അങ്ങനെ നമുക്ക് ആത്മാവിന് പുനർജനനവും പുനർമരണവും സംഭവിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിർണയം എന്തെന്നാൽ എന്ന് വെച്ചാൽ നിഗമനം എന്നൊരു കൺക്ലൂഷൻ എന്തെന്നാൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവും അല്ലാത്ത അദ്ദേഹത്തിൻ്റെതായ അതീന്ദ്രിയ രൂപത്തിൽ ശാശ്വതനായി നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയ രൂപത്തിൽ അതീന്ദ്രിയ ധാമത്തിൽ ഗോലോക വൃന്ദാവനത്തിലും അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ നാരായണ രൂപത്തിലും നിലകൊള്ളുന്നു. ജീവാത്മാക്കളും എന്താണ്? അതും സൂക്ഷ്മ സ്ഥൂല ശരീരമെല്ലാം വിട്ടുപോകുന്നു. അപ്പൊ അവയും എന്ത് ചെയ്യുന്നു? അടുത്ത ശരീരം കിട്ടുന്നത് വരെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. അപ്പൊ ഭഗവാന്റെ സ്വരൂപം എന്താണ്? അതീന്ദ്രിയ ശരീരമാണ് അല്ലെ? നമ്മുടേതാണ് സ്ഥൂലവും സൂക്ഷ്മവും. ഭഗവാന്റേത് ഒരിക്കലും സ്ഥൂലവും സൂക്ഷ്മവും ആകുന്നില്ല. നമ്മൾ സങ്കല്പിക്കുന്നു വിരാട് രൂപം ഭഗവാന്റെ ബാഹ്യശക്തിയാണ് എന്നൊക്കെ നമ്മൾ സങ്കല്പിക്കുന്നത് എന്ന് മാത്രം. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അമിത സർവ സിദ്ധാന്തങ്ങൾ സാങ്കല്പികമാണ്. ഭഗവാന് സ്ഥൂല ശരീരമുണ്ടെന്നോ സൂക്ഷ്മ ശരീരമുണ്ടെന്നോ നമ്മൾ വിരാട് രൂപം, ഭഗവാന്റെ വിരാട് രൂപം എന്നൊക്കെ പറയുന്നത് വെറും സാങ്കല്പികമാണ്, ഇമാജിനറിയാണ്, ഭൗതിക. കാരണം എന്താ? ഭഗവാന് അതീന്ദ്രിയ ശരീരം മാത്രമേ ഉള്ളൂ. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബന്ധനസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ ശരീരമുണ്ട്. നമ്മളിവിടെ ഭൂമിയിൽ ജനിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? മാലിന്യങ്ങൾ പെടുന്നു. നമ്മുടെ ഹൃദയം മാലിന്യങ്ങളാൽ മൂടപ്പെടുന്നു അല്ലെ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ ബന്ധനസ്ഥനായ ബദ്ധാത്മാവായിട്ട് ഈ ഭൂമിയിൽ കുടികൊള്ളുന്നു. എന്നാലും നമ്മൾക്ക് ഈ സ്ഥൂല സൂക്ഷ്മ ശരീരം വിട്ടു പോകുമ്പോൾ നമുക്ക് എന്തുണ്ട്? ആത്മീയമായിട്ടുള്ള ശാശ്വത സ്വരൂപമുണ്ട് എന്നാണ്. നമ്മള് ഒരു ശാശ്വത ആത്മീയ സ്വരൂപം നമുക്ക് എപ്പോഴും ഉണ്ട്. ആ ശരീരം എന്ത് ചെയ്യുന്നു? നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ നമുക്കത് കാണുന്നില്ല. പക്ഷെ നമ്മൾ എന്താണ്? നമ്മൾ ഇന്ന ആളാണ്, ഇന്ന രൂപത്തിലുള്ള ആളാണ് എന്നൊക്കെ, പിന്നെ നമ്മുടെ ഗുണങ്ങൾ അനുസരിച്ച് നമ്മൾ ത്രിഗുണങ്ങൾ ഒക്കെ ആയിട്ട് പ്രവർത്തിക്കും. പക്ഷെ നമ്മുടെ ആത്മാവിനൊരു സ്വരൂപമുണ്ട്, നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അത് ശാശ്വതവുമാണ്. അത് വൈകുണ്ഠത്തിലും ഗോലോകത്തും ഒക്കെ പോകുമ്പോൾ ഈ ആത്മീയ സ്വരൂപമായിട്ടാണ് പോകുന്നത്. പിന്നെ യമലോകത്ത് പോകുമ്പോൾ ആത്മീയ സ്വരൂപം കാണത്തില്ല എന്ന് തോന്നുന്നു. കാരണം എന്താണ്? എപ്പോഴും എന്താണ്? കാണുമായിരിക്കും അല്ലേ? അവിടെ എനിക്കൊരു സംശയം വരുന്നു. ഇപ്പൊ അത് നോക്കണം. യമലോകത്ത് പോകുമ്പോൾ നമ്മുടെ സ്വരൂപം എന്തായിരിക്കും എന്നുള്ളത് നോക്കണം. ഹരേ കൃഷ്ണ. ഒരു സംശയം വന്നു കണ്ടപ്പോൾ. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കാൻ നമുക്ക് സമയമുണ്ടോ? ഹരേ കൃഷ്ണ. നമുക്കിവിടെ നിർത്താം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപ കൃപാ സിന്ധുഭ്യേവ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്.
ശ്രീല പ്രഭുപാദർ കി ജയ, ഗുരുദേവ് കി ജയ. ഗൗരനിതായ പ്രേമാനന്ദ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.